എഴുത്തച്ഛന്റെ കവിതകളെ കുറിച്ച് പഠിക്കാം. അതെന്തേ ഞാൻ അറബിന്റെ മാഷ് ലീവ് ആയിരുന്നു. ടീച്ചർ പുറത്ത് പറയാൻ വെറുതെ അല്ല. നിങ്ങൾ എന്തിനാ അറബിന്റെ ക്ലാസ് ഇവിടെ വന്നിരിക്കണേ? മാഷ് ലീവ് ആയിരുന്നു. ടീച്ചറിനെ കാണാൻ ചിലപ്പോ കഥ കേൾക്കാലോ. മിണ്ടാതെ വരിക്കാം. നീ മിണ്ടാതെ ഇന്ന് നോക്കിയാ എക്സ്റേ നോക്കണം. മറിയൊക്കെ വേണ്ടേ? ടീച്ചറെ ടീച്ചറെ വേറൊരു സാർ പഠിപ്പിച്ച സംശയം ഇവിടെ ചോദിക്കാവോ? അടിയെ കുറിച്ച് പറഞ്ഞായിരുന്നു. ഒരു മൂന്നാമത്തെ അടിയെ പറയുന്നു. നമുക്ക് പാഠം പറയാം. എഴുത്തച്ഛന്റെ കവിതകളെ കുറിച്ച് പഠിക്കാം. എഴുത്തച്ഛനെ അറിയില്ലേ? എന്റെ ഭഗവാനെ, പുസ്തകം എടുത്തോളൂ. രാമനോ തോർത്തില്ല, കൃഷ്ണനോ മുണ്ടി. പണ്ട് കാലത്ത് തോർത്തൊന്നും ടീച്ചറെ വളരെ ദാരിദ്ര്യത്തിലായിരുന്നു ടീച്ചറെ. ഞാൻ എങ്ങനെയാ പഠിപ്പിക്കുന്നത് ഭഗവാനെ? എന്നാ മറ്റൊരു പാഠം പഠിക്കാം. അങ്ങടത്തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം വീകെ അമ്മതിൻ നേത്രത്തിൽ നിന്ന് ഉതിർന്നു ചൂടു കണ്ണീർ. മാവിൽ നിന്ന് എന്ത് പഴമ്മത്? അമ്മതിന്റെ കണ്ണു തരതരാരിയായി രക്തം ഇങ്ങനെ വീഴാണ് വീണേ. അയ്യോ മിണ്ടാതിരിക്കട കുറുത്തെ കേട്ടവനെ. നീ എന്താണ് മിണ്ടാതിരിക്കണേ? എന്താ പരിപാടി? ക്ലാസ് തുടങ്ങിയേ? എന്താണ് ടീച്ചർ? എനിക്ക് കേൾക്കണം. എന്റെ ക്ലാസ്സിൽ ഇരിക്കണ. പുറത്ത് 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 പോയിക്കണം. എനിക്ക് ഒന്നും കേൾക്കണ്ട. പുറത്ത് പോയിക്കോട്ടെ. ഞാൻ കഴിയുന്ന കാര്യം നോക്കൂ. അതാരായിരുന്നു? ചുമ്മാ നിങ്ങൾ എന്റെ വായിരുന്ന് കേൾപ്പിക്കരുതേ. ടീച്ചർ ഉന്നം ഇത്ര പോരാ. പണ്ടത്തെ പോലെ പിടിക്കരുതേട്ടോ. അറിയാലോ എന്റെ അച്ഛൻ രണ്ടു വർഷം മുമ്പ് മരിച്ചു പോയതാ. അമ്മയാണെങ്കില് ആശുപത്രിയിൽ ഇപ്പോഴും ടീച്ചറോട് ടീച്ചറാണെങ്കിൽ രണ്ടു പ്രാവശ്യം ഞാനങ്ങ് പോവാണേ. എനിക്ക് ബസ്സില്ല. ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇപ്പഴിക്കണ്ട, എപ്പഴാ ചോര വന്നുടങ്ങിയുള്ളു. കുറച്ചുകൂടി കേട്ടെ, എന്നാലും ഒരു ഇതിട്ടു. ഈ ടീച്ചറാണ് ഈ ക്ലാസ്സിൽ വെറും തിരിപ്പാണ്. ടീച്ചർ അങ്ങനെ രക്ഷിക്കും കുട്ടികളെ. ടീച്ചറിന് ഇപ്പൊ എന്നെയും പറ്റി കഴിഞ്ഞാൽ അവധി കിട്ടാൻ ചാൻസ് ഉണ്ട് ടീച്ചറെ. നമുക്കിപ്പൊ നല്ല ചാൻസ്. അങ്ങനെയൊന്നും അല്ല, നാളെ അവധി കിട്ടുന്ന കാര്യമൊന്നും അല്ല പറയാനുള്ളത്. നമ്മളെ സ്വന്തം ടീച്ചർ നാളെ എഴുത്തച്ഛനെ കുറിച്ച്